ഒക്കെ ക്ലിയറൻസ് സർ. ഒരു ഈച്ച പോലും റോഡിലില്ല. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ ആതിര ബാർ വരെ ക്ലീൻ. ഹലോ സിസേറിയനോ? ഓ, നീണ്ട 16 വർഷത്തെ കഠിനാധ്വാനത്തിന്റെ ഫലമാ. ഡോക്ടർ ഒന്ന് ശ്രദ്ധിച്ചോളേ, കടിഞ്ഞൂലായതുകൊണ്ട് വൈഫിനൊരു ടെൻഷൻ കാണും. കത്തിമുള്ളൊക്കെ ഒന്ന് നന്നായിട്ട് ബാർസപ്പെട്ട് കഴിയേക്കണേ, എന്നിട്ട് കേറിക്കോ. അല്ല, ഗവൺമെന്റ് ആശുപത്രി ആയതുകൊണ്ട് പറഞ്ഞതാ. പ്രധാനമന്ത്രി വന്നു പോയാൽ ഉടനെ ഞാൻ അവിടെ എത്തും. ഓവർ, സോറി ഓവർ. അറ്റൻഷൻ ടു ഓൾ, ആതിര ബാറിന് സമീപം വരെ മദ്യപാനികൾ കൂടിയിരിക്കുന്നുണ്ട്. ഇമ്മീഡിയറ്റ് ക്ലിയർ ചെയ്യണം. സാർ, അത് വേറൊന്നുമില്ല സാർ, സിസേറിയൻ കാണാൻ നിൽക്കുന്നതാ. അല്ല, സോറി, പ്രധാനമന്ത്രിയെ വരവേൽക്കാൻ നിൽക്കുന്ന പാർട്ടി പ്രവർത്തകരാ. ആ, കുറെ നേരമായിട്ട് വെയിൽ കൊള്ളുകയല്ലേ, ആവേശം കെട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ് ബാറിന്റെ അടുത്ത് നിൽക്കുന്നത്. ഓവർ, വണ്ടി ശരിയാക്കണോ? ബ്ലഡ് വേണമെന്നാ? എന്റെ ദൈവം, പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞ പോലീസുകാരൊക്കെ ഡ്യൂട്ടിയിലാ. ഇവിടെയാണെങ്കിൽ ലാത്തി ചാർജും ഇല്ല. അത് ഓ ഗ്രൂപ്പുകാരൻ തന്നെ തല്ലുവെള്ളം വരണ്ടേ? ആകെ ടെൻഷനാണ് കൂട്ടായി. ഒരു വശത്ത് നാടിന്റെ പ്രധാനമന്ത്രി, മറുവശത്ത് ഭാര്യയുടെ സിസേറി. തന്നോട് 100 വട്ടം പറഞ്ഞിട്ടില്ല എന്റെ മുമ്പിൽ വെച്ച് സാമാനം വലിച്ചു കയറ്റണെന്ന്? സോറി സാർ. വലിച്ചു കയറ്റുന്ന താനെ തുമ്പണം ഞാനുമാണ്. മേലിൽ എന്റെ കൺവെട്ടത്ത് കണ്ടുപോയി. ഹലോ. ഓ കട്ടായി, വിളിച്ചായിരുന്നു സാർ. കട്ടായി, ഫോൺ കട്ടായി, കുട്ടായി എന്നല്ല. വണ്ടി നിർത്തിവിട്ടെ. സാറാമ്മ ഇവിടുന്ന നിന്റെ അമ്മായിയമ്മ. ഞാൻ സി ഐ പൊതുവളാ സംസാരിക്കുന്നത്. ആ ലോറി നിന്ന് മണങ്കാരനെ മൂക്ക് കൊത്തിയതാണ്. നീ വേഗം ബ്ലോക്ക് ചെയ്യ്, വണ്ടിയിലെ കയറോ. പ്രധാനമന്ത്രി, പ്രധാനമന്ത്രി. കുറ്റിക്കാട്ട് അമ്മയുടെ സത്യം ഞാൻ അവളോട് പറഞ്ഞെന്ന് പറഞ്ഞാൽ പ്രസവിക്കേണ്ടെന്ന്. അതിനേക്കാൾ വേദനയാണ് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നിരപരാധിയാണ് സാർ. നിരപരാധി? എഴുതടാ. അയ്യോ, ഇനിഷ്യൽ എന്താടാ? അതെന്താണ് സാർ? നിനക്ക് തന്തയില്ലേ? അയ്യോ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിന്റെ പേരെന്താടാ? ഉണ്ണികൃഷ്ണൻ. എന്താടാ വണ്ടിയിൽ? ഇത് ചാണകം. നിന്റെ ചാണകത്തിന് എന്താണ് ലോകത്തില്ലാത്ത പണം? അത് ഇത് ഒരു പ്രത്യേക തരം വാട്ടുകുളമാണ് സാർ. അല്ല, കൂട്ടുവളമാണ് സാർ. ഈ നാട് നാട്ടിച്ച് വേസ്റ്റ് കൊണ്ട് നീ ഏത് കോത്താഴത്തേക്കടാ പോകുന്നത്? കോത്താഴത്തേക്കല്ല, കോട്ടപ്പുറത്തേക്ക്. അവിടെ ആർക്കെ പുഴുങ്ങി തിന്നാൻ? അയ്യേ, ഇത് അങ്ങനെ അങ്ങ് പുഴുങ്ങി തിന്നാൻ പറ്റില്ല സാർ. നമ്മള് നില ഉഴുതു മറിച്ച് വിത്ത് പാകി അതിങ്ങനെ ഞാറായിട്ട് വരുമ്പോ അത് പിരിച്ചു നട്ട അതിന് ചുറ്റും ഈ വളം ഇങ്ങനെ ഇട്ടു കൊടുത്താ നെല്ല് കൊലച്ചു വീഴും. ആ നെല്ല് പുഴുങ്ങി ഉണക്കി കുത്തി അരിയാക്കി ആ അരി വേവിച്ച് ഉരുള ഉരുട്ടി ഇങ്ങനെ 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 അവന്റെ ഒരു തൊപ്പി കൈ ധരിക്കുന്നു. ഈ വണ്ടിയെ പിടിച്ച് തെണ്ടിക്കാ. ലോറി ആരെടുക്കും? സാർ എടുക്കും. ലോറി അബീ ലോറിയുടെ മുതലാളിയാ. വിളിച്ചിറക്കടാ മുതലാളി. ഡാ സാർ വിളിക്കുന്നു. പോയി തൂക്കി എടുത്തിട്ട് വാടോ. നമസ്കാരം ഉണ്ടാളിയാ. ഞാൻ പാവമാണ് സാർ. പാവമാണെന്ന് താനല്ലേ പറഞ്ഞു മുതലാളിയാണെന്ന്? അത് ഇവൻ പറയണു പാവമാണെന്ന്. ഇതിപ്പോ ആര് പറഞ്ഞ വിശ്വസിക്കും? തൽക്കാലം നമുക്ക് ഇവൻ പറയുന്ന വിശ്വസിക്കാം. ഞാൻ സത്യസന്ധന. ആരോട് ചോദിച്ചിട്ടാ വണ്ടി വഴി കൊണ്ടത്? ഞാൻ അങ്ങനെ ആരോടും ചോദിക്കാറില്ല സാർ. അല്ല, ഞാൻ വളവും കൊണ്ട് കോട്ടപ്പുറത്തേക്ക് പോവാറുണ്ട്. അപ്പോഴാണ് ഞാൻ ഓർത്തത് എന്റെ ക്ലാസ്മേറ്റിന്റെ കല്യാണം ഇന്നാണെന്ന്. പാലക്കാട് ടൗൺ ഹാളിൽ വെച്ച് മുഹൂർത്തത്തിന് മുമ്പ് അവിടെ എത്താൻ വേണ്ടി ഷോർട്ട് കട്ട് പിടിച്ചതാ. എടാ, ഇന്ന് റോഡ് കാലിയായി കിടന്നപ്പോഴേ ഞാൻ പറഞ്ഞതല്ലേ പോലീസുകാരുടെ ഹർത്താലാണ്. സദ്യ ഉണ്ണാൻ വേണ്ടി ഹർത്താലല്ലട കഴിവേറി. പിന്നെ പ്രധാനമന്ത്രി വരുന്നത് പ്രമാണിച്ച് റോഡ് ബ്ലോക്ക് ആക്കിയിരിക്കും. ഓഹോ, അപ്പൊ അതാണല്ലേ കാര്യം. എന്നാ നമുക്ക് വണ്ടി ഇവിടെ തന്നെ ഇട്ടേക്കാം. പ്രധാനമന്ത്രി കണ്ടിട്ട് പോവാ. നീ പ്രധാനമന്ത്രി നാട്ടിച്ചേ പോവുള്ള. സാർ, സി ഐ ചാണകം സ്പീക്കിംഗ്. അല്ല, ഇവിടെ ഒരു ചാണക വണ്ടി വഴി മുടക്കി നിൽക്കുകയാണ് സാർ. ചാണകത്തിന്റെ നാറ്റം ഓവറാണ് സാർ. ഓവർ. ഈ ചാണക വണ്ടി അങ്ങോട്ട് കെട്ടിയെടുക്കട്ടെ സാർ. ഓവർ. എന്തായാലും ഒരു ഉപകാരം ചെയ്യണേ സാർ, മന്ത്രി ഇവിടെ കാറിന്റെ 2 ഗ്ലാസ് കയറ്റി വെക്കാൻ പറയണേ സാർ. അല്ലെങ്കിൽ മൂക്കിലേക്ക് 2 പഞ്ഞുകഷ്ണം കുത്തി കയറ്റി വെക്കാൻ പറയണേ സാർ. ഓവർ. സാർ പറഞ്ഞത് കേട്ടില്ല, എടുത്തു മാറ്റണം. കേട്ടോ, ഹലോ. സീസറിൻ ബ്രാൻഡല്ല ഏത് സിസേറിയൻ? എന്ത് സിസേറിയൻ? ഫോൺ വെക്കടാ തേണ്ടി. എടാ പറഞ്ഞത് കേട്ടില്ലേ? കേട്ട് സാർ. എന്ത് സിസേറിയൻ കഴിഞ്ഞെന്ന്? സിസേറിയൻ വണ്ടി എടുത്ത് മാറ്റണം സർ. വണ്ടി നിന്നാ പിന്നെ തള്ളണം. എന്റെ പറശ്ശിനിക്കണോ മുത്തപ്പ, എന്താ ജോലി പോയിന്നാ തോന്നണത്? ഒന്ന് സഹായിക്കണോ?
കൈകൊണ്ട് തള്ളടാ, കയ്യിലൊരു മുറിവുണ്ട്, അത് സെപ്റ്റിക് ആവണ്ടെന്ന് കരുതി തള്ളിക്കോ. പെട്രോള് മേടിച്ച് കുളിക്കാം. നീ ഇല്ലാതെ ഒറ്റയ്ക്ക് അവിടെ ഒരു രസമില്ല. അപ്പൊ അടിച്ച് പുറത്താക്കിയതല്ല, പുറത്താക്കാൻ്റെ പട്ടിയെന്ന് കൊടുക്കും. നീ ഇറങ്ങി പോരാ മോനെ എന്ന് പറഞ്ഞു ഞാൻ ഇങ്ങ് പുറത്തിറങ്ങി കൊടുത്തടാ. എനിക്കൊല്ലടാ ഒരു അന്തസ്. എടാ അമേരിക്കക്കാരന് അവിടെ അറമാദിക്ക സ്ഥലം പോരാഞ്ഞിട്ട് അവൻ എന്നോട് പറയാ. ഇറങ്ങി പോടാ ഔട്ടോസിലേക്ക്. ഞാനിങ് ഇറങ്ങി കൊടുത്ത്. പിന്നെ നിന്നെ കുറിച്ച് എന്തൊക്കെ അനാവശ്യമാണോ അവൻ പറഞ്ഞെന്നറിയോ? എനിക്ക് സഹിച്ചില്ല. ഞാൻ പെട്ടി അകത്ത് കൊണ്ടു വെച്ചിട്ട് ബാക്കി പറയാം. പോലീസ് ആര്? സ്റ്റോപ്പ്! നീ പേടിക്കണ്ട, ഞാൻ അകത്ത് പോ. എന്റെ പേര് ഉണ്ണികൃഷ്ണ. പേര് ചോദിച്ചില്ല, അതവിടെ ഇരിക്കട്ടെ. നിന്റെ പേരെന്താടാ? ഉൽപ്പൽ. എന്തേ തുപ്പല? തുപ്പലല്ല സർ, ഉൽപ്പൽ. ഉൽപ്പലാഷൻ. നിന്നോട് ചോദിച്ചാ? ഇല്ലേ പുരോൺ പേരും പറടാ. ഉൽപ്പലാക്ഷ പുണ്ടരി കാശ മാർക്കണ്ടേ. പേര് ചോദിച്ചപ്പോ തെറി പറയുന്നു. തെറിയല്ല സർ, എന്റെ പേരാണ്, അച്ഛൻ ഇട്ടതാ. അച്ഛന്റെ പേരെന്താണാവോ? മാധവൻ. ഓഹോ, രണ്ടുപേരെയും എവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഇല്ല സർ. സെൻട്രൽ ജയിലിൽ കിടന്നുണ്ടോ? അതെവിടെയാണ് സർ? അപ്പൊ നിങ്ങളായിരിക്കില്ല. ഇവിടെ എവിടെയെങ്കിലും വെച്ച് കണ്ടതായി ഓർക്കുന്നുണ്ടോ? എന്താ സർ പ്രശ്നം? പിടിച്ചുപറി കേസിൽ പിടികിട്ട പുള്ളിയ, പല അന്തർ സംസ്ഥാന മോഷണ സംഘത്തിന്റെയും പ്രധാന കണ്ണി. ഭീകര പ്രസ്ഥാനങ്ങളുമായി ബന്ധമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഈ ഏരിയയിൽ കറങ്ങി നടക്കുന്നുണ്ടെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. ഇവിടുത്തെ ഓരോ വീടും അരിച്ചു പറക്കാനാണ് മോളിൽ നിന്നുള്ള ഉത്തരവ്. തന്റെ മുഖം കണ്ടാൽ അറിയാലോ തനിക്ക് ഇവിടെ അറിയാന്ന്. എനിക്കറിയില്ല. ആ തന്റെ മുഖം ഞാൻ കണ്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടാ കള്ള ഓരോടെ വെച്ച കണ്ടത്? മാമനോട് എപ്പ കണ്ടു? ഇപ്പോ ഈ ഫോട്ടോയില്. അപ്പൊ ഇതിനു മുമ്പ് നീ കണ്ടെന്നല്ലേ പറഞ്ഞത്? ഫോട്ടോ കാണിച്ചപ്പോ കണ്ടു എന്നാണ് സാർ പറഞ്ഞത്. അപ്പൊ നീ ആളെ കണ്ടിട്ടേ ഇല്ല? കണ്ടിട്ടുണ്ട് സർ. എപ്പോ? എപ്പോ? പറ ഈ ഫോട്ടോയില്. എടാ കഴിവരുടെ പറഞ്ഞ, നീ ആളെ കളിയാക്ക. ഈ ഫോട്ടോയിൽ കാണുന്ന പീസിനെ അറിയുമോ? സോറി, ഇത് സൂക്ഷിച്ചു നോക്കിയേ, ഭയപ്പെടേണ്ട. ഇല്ല, എന്തൊരു സാമ്യമാണ് മോളും ഈ ഫോട്ടോ തമ്മിൽ. ഒരു വാണ്ടഡ് ക്രിമിനലിയുടെ ഫോട്ടോ ആണിത്. എന്താ മോളുടെ പേര്? പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ആണേ. ശാലിനി. ശാലിനിയാ പേര്? അത് തന്നെ. എന്തൊരു സാമ്യം ഇത്. ഏതായാലും മോളൊന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാണ്. കാരണം അല്ല, ഈ ഹെയർ സ്റ്റൈലെങ്കിലും ഒന്ന് മാറ്റിക്കൂടെ? പോലീസുകാർ അന്വേഷിച്ചുകൊണ്ട് കിടക്കയാ. ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ശരി, ഞാൻ ശ്രദ്ധിച്ചോളാം. ഇവിടത്തെ കുട്ടിയായിരിക്കും അല്ലേ? പിന്നെ ഇത് മോളല്ല. ഈ ഫോട്ടോ കണ്ട കുട്ടിയെ കണ്ടു ഒന്ന് പറഞ്ഞേക്കണേ. ഹലോ മൈ ഡിയർ സ്വീറ്റ്, ഇതിവിടെ പോയി അത് കാണുന്നില്ല. ഏതാ ഈ അവതാരം? ഇത് അമേരിക്ക വന്ന ഒബാമേ. ജയരാമ. ആ അപ്പൊ ഞാൻ ഉദ്ദേശിച്ച ആളല്ല. അനിയന്മാരെ, എനിക്കൊരു ഉപകാരം ചെയ്യണം. ഈ ഫോട്ടോയിൽ കണ്ട സാധനത്തെ എപ്പോ കണ്ടാലും എന്നെ ഒന്ന് ഇൻഫോം ചെയ്യണം. പ്രധാനമന്ത്രി വന്നപ്പോ നിക്കറിട്ട് സ്വീകരിച്ചതിന് പാലക്കാട്ട് നിന്ന് ഇങ്ങോട്ട് പണിഷ്മെന്റ് ട്രാൻസ്ഫർ അടിച്ചതാ. ഭാര്യയാണെങ്കിൽ ഒരു ദയവില്ലാതെ ഇരട്ട പ്രസവിക്കുകയും ചെയ്തു. രാത്രിയെങ്കിലും അവളെ ഒരു കൈ സഹായിക്കണമെങ്കിൽ ഡ്യൂട്ടി കഴിഞ്ഞ് പാലക്കാട് വരെ പോണം. ഒരുപക്ഷെ ഇതിനെ കിട്ടിയാ എനിക്ക് തിരിച്ച് അങ്ങോട്ട് ട്രാൻസ്ഫർ കിട്ടും. ഒന്ന് സഹായിക്കണം. അതെ, രണ്ട് പി സിമാരെ വെട്ടിയ കേസില്ലേ, എന്താ കുണ്ടിയുടെ പേര്? വാളയാർ മണിയപ്പൻ. ആ മണിയപ്പൻ, അവൻ ഇപ്പോഴും പോലീസിന്റെ കണ്ണു വെട്ടി നടക്കാണ്. ഓ, അന്ന് ആ പി സിമാരെ ഇതേ ഹോസ്പിറ്റലിൽ ഇതേ റൂമിൽ ഇതുപോലെ ഹിലാരി ചന്ദ്രനിൽ പോയ വേഷത്തിൽ. ഈ ശബ്ദം ഞാൻ ഓർക്കുന്നു, പണ്ട് വാളയാർ മണിയപ്പന്റെ അടിവയറ്റിൽ ഞാൻ മുട്ടുകാലി കയറ്റിയപ്പോൾ. കരയണ്ട, നിങ്ങളെ മണിയപ്പന്റെ കാര്യം പറഞ്ഞു.
അപ്പൊ ഇതോ വരന്റെ കൂട്ടുകാരനാണ് സർ. ഇവന്റെ ശബ്ദം എങ്ങനെ? ഇതിനേക്കാൾ കുറച്ച് മുറിഞ്ഞു മുറിഞ്ഞു പോകും. എങ്കിൽ കൂട്ടുകാരന്റെ മൊഴി ആദ്യം എടുക്കാം. അയ്യോ സർ, രണ്ടുപേരും വളരെ അവശ നിലയിലാണ്. ഈ ഒരു അവസ്ഥയിൽ ഒരു മൊഴിയെടുപ്പ് വേണോ? എടാ, ഡെഡ് ബോഡിയുടെ മൊഴിയെടുക്കുന്നവനാണ് പുതുവാള്. നീ പോയാ രോഗിയുടെ മലോട് കിടപ്പോട. ഹലോ ഹലോ, മേക്ക് ടെസ്റ്റിംഗ്. എന്താ പേര്? കുൽപരാക്ഷൻ. നിന്നോട് ചോദിച്ചില്ല. ഓ, ആക്രമണം നടക്കുമ്പോൾ എത്ര മണിയായിട്ടുണ്ടാവും? പന്ത്രണ്ട് മണി. അടിച്ച് ചുരുട്ടി ഈ പരുവാക്കി എടുക്കാൻ എത്ര സമയമെടുത്തു? പേരും രണ്ട് മിനിറ്റ്. കേസ് തള്ളി പോകും. എത്ര പേരുണ്ടായിരുന്നു ആക്രമിക്കാൻ? ഒരേ ഒരാൾ. അട്ടെ, ആളുടെ രൂപം എങ്ങനെ? കുള്ളനാണോ അല്ലെങ്കിൽ എത്ര അടി പൊക്കുണ്ട്? ആറടി കാണും. ആ, ഒരു രണ്ടിഞ്ചും കൂടി ചേർത്തു. ആളെ കണ്ടാൽ തിരിച്ചറിയോ? സെന്റിമെന്റ് സാർ, വളരെ അടുപ്പുള്ള ആളാ, നമുക്കൊന്നും ചെയ്യാനും പറ്റില്ല. പി സി, ഇൻവെസ്റ്റിഗേഷൻ നടക്കുമ്പോ. ആ, ഇവിടെ കഴിക്കാൻ ഫ്രൂട്ട്സ് ഒന്നും വാങ്ങിയിരിപ്പില്ലേ? വെറുതെ അല്ലട രണ്ട് മിനിറ്റ് കൊണ്ട് നിന്റെ മോന്റെ ഇതുപോലെ ആക്കിയത്. പണ്ടൊക്കെ ഞാൻ മൊഴിയെടുക്കാൻ വേണ്ടി പോകുമ്പോ എന്തോരോ ഫ്രൂട്ട്സ് ഇറക്കിക്കൊണ്ട് പോണതാ. വെറുതെ അല്ല മൊഴിയെടുപ്പ് എന്ന് പറയുമ്പോ ചാടി ഇറങ്ങി പോലും. കൊള്ളി ഞാൻ ഒരു ചെറുനാരങ്ങ പോലുമില്ല. എന്താ ഇത് ഭഗവാനെ? അത് വരന്റെ കൂട്ടുകാരന്റെ വണ്ടിയാണ് സാർ. അവൻ അവിടെ പോയിട്ട് എന്ത് കാണിക്കാനാണ്? മര്യാദക്ക് സദ്യ കഴിക്കാൻ പോലും അവന്റെ കൈക്ക് സ്വാധീനമില്ല. ഇതാണ് സാർ വരന്റെ വണ്ടി. അപ്പൊ വരാത്ത വണ്ടി ഏത്? വണ്ടി രണ്ടും വന്നു സാറേ. വരന്റെ വണ്ടി എന്ന് പറഞ്ഞാൽ ചെറുക്കന്റെ വണ്ടി. എന്തായാലും ആശുപത്രി കിടക്കുന്ന ആംബുലൻസിൽ പോലീസ് എസ്കോർട്ടോടെ കല്യാണ മണ്ഡപത്തിൽ പോയി കല്യാണം കഴിക്കാൻ യോഗം കിട്ടിയ ഈ ലോകത്തിലെ ഏറ്റവും വലിയ വി ഐ പി ആണ് ജയരാമൻ. ആ, രാവിലെ വരനെ കയറ്റുന്നതിന് മുമ്പ് രണ്ട് വണ്ടി ചെക്ക് ചെയ്യും. വല്ല ബോംബുണ്ടെങ്കിൽ എന്താടാ പേടിപ്പിക്കണ? എവിടെയാണ് എന്റെ മകൻ മണിയപ്പൻ? എടെ ഭാര്യയും മക്കളോട് അവനെ ആരടാ വശീകരിച്ച് രണ്ടാം കല്യാണത്തിന് കൊണ്ടുവന്നിരിക്കുന്നേ? എന്റെ അപ്പ നമ്മൾ ഈ കല്യാണം നടത്തി കൊടുക്കാനല്ലേ ഇവിടെ വന്നത്? എന്റെ പൊന്നപ്പ മണിയപ്പൻ ചേട്ടൻ ഇവിടെ വേറെ പേരിലാണ് കളിക്കുന്നത്. ചുമ്മാ കള്ളി വെളിച്ചത്താക്കല്ലേട്ടാ. നിസാര പാർട്ടിക്കാരിലെ പെണ്ണിന്റെ ആൾക്കാര് അമേരിക്കക്കാരാ. പെണ്ണിന്റെ ഒറ്റ നിർബന്ധം കാരണം പ്ലാസ്റ്റിയുടെ നിലയെ പോലും അവളുടെ ഒപ്പം കല്യാണത്തിന് സമ്മതിച്ചത്. ഇതൊന്നും നടന്നു കിട്ടിയ അപ്പനും മക്കൾക്കും കൂടെ അമേരിക്ക പോയി പൂന്ത് വിളയാനാപ്പ. പെണ്ണിന്റെ അപ്പനോട്ടൊരു പണി കൊടുത്താലോ? നശിപ്പിച്ച് ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കി കല്യാണം മുടക്കരുത്. താലി കെട്ടി രജിസ്റ്ററിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ അപ്പ കാണിക്കാൻ നമ്മുടെ തനി സ്വഭാവം. ഓ എന്റെ ദൈവമേ, എന്റെ കാലത്തൊട്ട് അനുഗ്രഹമാകാതെ എങ്ങനെയാണ് അവൻ താലി കെട്ടാൻ വന്നിരിക്കുന്നത്? അപ്പൻ അവനെ ഒന്ന് അനുഗ്രഹിക്കണം, അത്രയല്ലേ ഉള്ളൂ. ഇങ്ങനെ വന്നേപ്പാ. ഇതല്ലേ എഴുന്നേറ്റ് നിൽക്കാൻ പോലും മേലാത്ത എന്റെ കുഞ്ഞിനെ കല്യാണ സദ്യ ഉണ്ടാ കൊണ്ടുവന്നിരുന്നു. നമുക്ക് അവനെ ഉടനെ കൊണ്ടുപോകണം. സദ്യ ഉണ്ടിട്ട് ഉണ്ടായാ പോരെ? പോരാ, ഉടനെ കൊണ്ടുപോകണം. കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഏറ്റു, പക്ഷെ കിലോയ്ക്ക് 10 രൂപ ഞങ്ങൾക്ക് കൂലി തരണം. കാര്യം കണ്ടിട്ട് ഒരു ഞാൻ വർത്താനം പറയരുത്. 1 രൂപ കുറച്ച് തന്നാ പോരെ. ഫിക്സ് റേറ്റാ. ആ, മോടി ഞാൻ പോരാ. ആ, മുതലാളി ആളെ കാണിച്ചു വന്നാൽ ചുമക്കനാര് ഞങ്ങൾ. ബഹളം ഉണ്ടാക്കണ്ട, ഇപ്പൊ വരാം. നിന്റെ ബഹളം ഞാൻ ഇപ്പൊ അവസാനിപ്പിച്ചു തരാം. ഭഗവാന്, എല്ലാം മംഗളായിട്ട് കലാശിക്കണേ. ഇതുവരെ കല്യാണം ചടക്കുന്ന ഒരുക്കി കഴിഞ്ഞില്ലേ? നിങ്ങളൊക്കെ ആരാ? ഞങ്ങൾ ഈ കിടക്കുന്ന ആളിന് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ തന്നെയാ. നിങ്ങളെല്ലാവരും പുറത്തു വയ്ക്കാം, ബാക്കിയെല്ലാം ഞങ്ങൾ വയ്ക്കാം. അത് പറ്റില്ലേ, ഇപ്പൊ തന്നെ സമയമായി. കല്യാണം ചെറുക്കനെ അവിടെ കൊണ്ട് എത്തിക്കണം മണ്ഡപത്തിൽ. ഒരു കാര്യം ചെയ്യ വൈദ്യരെ, ഇതൊക്കെ ഞങ്ങൾ ചെയ്തോളാം. വൈദ്യര് പുറത്തോട്ട് പറ്റില്ല. കൊച്ചു പോണ്ടോ കേട്ടോ? എന്നാ പൊയ്ക്കോ, പിന്നെ കാണാം. എന്റെ മോനെ, എന്തൊരു കിടപ്പാടാ ഇത്! നിന്റെ കിടപ്പ് അപ്പനും സഹിക്കുന്നില്ലടാ. തലേ വെച്ചാൽ ഉറുമ്പരിക്കും. മിണ്ടാതിരിക്കാമോ? ഒരു പദം പറച്ചില്. ആ, ഇന്നലെ വന്ന കാര്യം നടക്കട്ടെ. അപ്പനെ അനുഗ്രഹിക്കേ.
എന്നെ അനുഗ്രഹിക്കും പകരം. ഓ അപ്പ അനുഗ്രഹം മേടിക്കാനല്ല പറഞ്ഞ, കൊടുക്കാനാ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവനെ എടുത്ത് എന്നെ കാൽച്ചോട്ടിലോട്ട് കിടത്ത. ഈ അപ്പൻ എന്തൊരു മണ്ടന. അതിന് വെളുപ്പം അപ്പന്റെ ചട്ടുകാല എടുത്ത് ഇവന്റെ കയ്യിലേക്ക് പിടിപ്പിച്ച. എന്നൊരു കാര്യം ചെയ്യ്, എന്നെ എടുത്തോ, എന്നെ എടുത്തോ. എന്റെ അമ്മ അപ്പൻ പണ പോലെ വീണു. ഇന്നപ്പ അനുഗ്രഹിക്ക് മകനെ. മരിക്കുന്നത് വരെ ഇതുപോലെ സുഖമായിട്ട് കിടക്കട്ടെ. ഇനി അപ്പനെ പൊക്കിക്കൂടാ മക്കളെ. എടാ എന്റെ പൊന്നും കൂടത്തിന്റെ തല എവിടെയാടാ മോനെ? കിടക്കടേ നല്ല മേക്കപ്പ്. എടാ ഗെട്ടിമേളം തുടങ്ങി, ചെറുക്കലെ പൊക്കടാ. നമ്മുടെ മൂന്ന് മാലയിട്ട് സുന്ദരനായിട്ട് കിടക്കുന്നു, ഇതിനെ കളഞ്ഞിട്ട് അവനെ എടുത്തിട്ട് കല്യാണ മണ്ഡപത്തിലോട്ട് വാ. എന്റെ മൊന്നു മാറെ, നിനക്ക് തന്നാ പറ്റുന്നതാണോ? അയ്യോ എന്തൊരു നീളം, എന്റെ മോൻ ഇത്ര നീളമില്ല. എന്നെ വീണ്ടും ആ ചാണാക്കുഴി കൊണ്ടുപോയതിന് വയറുകടിയാണെന്ന് കാണാൻ വേണ്ടത് വിഷമപ്പെട്ട്. അയ്യോ മുതലാളി കൂടെ കരഞ്ഞ നേരത്തെ ചുമട്ടുകൂലി പത്ത് പൈസ കുറയ്ക്കില്ല. അങ്ങനെ മണിയപ്പൻ പാലക്കാട്ടേക്ക് പോയി, രക്ഷപ്പെട്ടു. ഈ ഡെഡ് ബോഡി അവിടെ കൊണ്ടുവന്നു. സാറേ, ഇത് ജീവനുള്ള ഡെഡ് ബോഡിയാ, ഞങ്ങൾ വരന്റെ ബന്ധുക്കളാ. വരന് വധഭീഷണി ഉള്ള സ്ഥിതിക്ക് എനിക്ക് ചെക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ മാറ്റി പട്ടാപ്പകൽ പോലീസ് വലയം ഭേദിക്കുന്ന ഈ ആളെ തട്ടിക്കൊണ്ടുപോയാനല്ലേ? സാർ, ഇത് എന്റെ മകൻ ഉൽപ്ലാഷനാ. ഏത് പലാക്ഷനായാലും ശരി, എനിക്ക് ചെക്ക് ചെയ്തേ പറ്റൂ. കുട്ടായി, തനിക്കെന്താണ് ചെവി കേട്ടുള്ളൂ? രണ്ട് ബാൻഡേജുകൾ ഗ്രീൻ റൂമിലെ കൊണ്ടുപോകും. ഒരു മണിക്കൂർ മുമ്പ് ആശുപത്രിയിൽ നിന്ന് ആംബുലൻസിൽ വന്നത് രണ്ട് ലഗേജ് ഉണ്ടായിച്ച, അതിലൊന്ന് വരനും മറ്റൊന്ന് വരന്റെ കൂട്ടുകാരനും. അതെ, പക്ഷെ ഇവിടെ ഇപ്പോൾ മൂന്ന് ലഗേജ് ഉണ്ട്. അതിലൊന്ന് വ്യാജനാണ്, അതാരാണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. അറിഞ്ഞോളൂ. അഴിക്കൂ. എന്തഴിക്കാൻ? മൂന്ന് പേരുടെയും ബാൻഡേജ് അഴിക്കൂ. സാധ്യമല്ല. കാരണം? ബാൻഡേജ് അഴിക്കുന്നത് രോഗിയുടേതാണെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആര് തരം പറയും? നിങ്ങൾ പറയണം. അതിന്റെ ക്രെഡിറ്റ് നിങ്ങളെടുത്തോളൂ, എനിക്ക് വേണ്ട. ആ റിസ്ക് എടുക്കാൻ എനിക്ക് സാധ്യമല്ല. എങ്കിൽ എനിക്ക് എന്റെ പോലീസ് ബുദ്ധി ഉപയോഗിക്കേണ്ടി വരും. ആയിക്കോട്ടെ. കുട്ടായി, എല്ലാവരും പുറത്തു പോകാൻ. ഇനി തന്നോട് പ്രത്യേകിച്ച് പറയണോ? ഞാനിവിടുത്തെ ഡോക്ടറാണ്. ഞാനിവിടുത്തെ സർക്കിൾ ആണ്. കുട്ടായി, അല്ലെങ്കിലും മൂന്ന് ചവകള്. ഫോളോ മീ. ഇവിടെ കടന്നുകൂടിയിരിക്കുന്ന വ്യാജന്റെ ലക്ഷ്യം എന്ത് തന്നെയാണെങ്കിലും അത് തകർക്കണം. മുഹൂർത്തത്തിന് മുമ്പ് വരനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ മണ്ഡപത്തിൽ എത്തിച്ചിരിക്കണം. പക്ഷെ വ്യാജനെ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? അതിന് വഴിയുണ്ട്. എന്ത് വഴി? കള്ളന്മാരുടെ കൂട്ടത്തിൽ പെരുങ്കള്ളനാകുക. സാറേ, ഈ ബാൻഡേജ് മുഴുവൻ ചുറ്റിക്കഴിഞ്ഞ് ദാ ഈ തൊപ്പിയും കൂടെ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ സാറിനെ കണ്ടു കഴിഞ്ഞ ഇൻസ്പെക്ടർ ബൽറാമിനെ പോലെ ഇരിക്കും. മണ്ടത്തരം പറയാതടാ. തൊപ്പി വെച്ച് എന്നെ മറ്റുള്ളവർ തിരിച്ചറിയില്ലേ? സോറി സാർ, പക്ഷേ സാറിനെ ഞാനെങ്ങനെ തിരിച്ചറിയും? അതിപ്പോ ഈ ലാത്തിയിൽ നീ ബാൻഡേജ് ഇട്ടിക്കും. എന്റെ ലാത്തി കണ്ടാ നിനക്ക് തിരിച്ചറിയാല്ല. പിന്നെ സാറിന്റെ ലാത്തി കണ്ടാ പിന്നെ എനിക്ക് തിരിച്ചറിയാൻ മേലെ. ഇത് ഇന്നോ ഇന്നലെ കാണാൻ തുടങ്ങിയ ലാത്തി ആണോ സാറേ? ചുറ്റിക്കോ, നന്നായിട്ട് ചുറ്റിക്കോ. ഒരു ഈച്ച പോലും കണ്ട എന്നെ മനസ്സിലാക്കരുത്. പതുക്കെ പതുക്കെ വെച്ച വെച്ച. സാറേ, ഞാൻ ഇനി എല്ലാരും അകത്തേക്ക് വിളിക്കാൻ പോവാണേ. ഇനി എല്ലാരും അകത്തേക്ക് പോരെ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് മൂക്കിപ്പൊടി. ഞാൻ ഈ മൂക്കിപ്പൊടി ഈ നിരന്ന് കിടക്കുന്ന നാലു പേരുടെ മൂക്കിലോട്ട് വെതറാൻ പോവുകയാണ്. ഇത് വെതറുമ്പോ ഒരുമാതിരിപ്പെട്ടവനൊക്കെ തുമ്മുമല്ലോ. ഇനി അഥവാ ഒരാള് തുമ്മിയില്ലെങ്കിൽ അവൻ ഒരുപാട് അവശനായിരിക്കും. ദാറ്റ് മീൻസ് അവനാണ് യഥാർത്ഥ വരൻ. ഇവിടുന്ന് തന്നെ തുടങ്ങാം. ഭഗവാനെ, തുമ്മി പണ്ടാരടക്കേക്കണേ. മൂക്കുപൊടിയും മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്തേക്ക, നല്ല എഫക്റ്റ് ആയിരിക്കും. രണ്ട്
മോളെ തുമ്മാതെ കിടക്കുന്ന അവനുണ്ടല്ലോ, അവനാടാ എന്റെ മകൻ മണിയപ്പൻ, അവനെ പൊക്കിക്കൊണ്ട് പോടാ മണ്ഡപത്തിലേക്ക്. അടുക്കള ഒരു ഷോർട്ട്കട്ട് ഉണ്ട്, അതിലെടുത്തോ. ഇനി നമ്മുടെ ആളുടെ മോനെയാണ് എടുത്തോണ്ട് പോകുന്നത്. വഴിയിൽ വെച്ച് തടയുന്നതായിരിക്കും ബുദ്ധി. എടാ മണിയപ്പ, എന്നെ ഞാനങ്ങനെ വിടില്ല. അയ്യോ, കറക്ക നിർത്ത, കറക്ക നിർത്ത. അയ്യോ, ആഹാ, കൂട്ടുകാരെ എപ്പോ വന്നു കുട്ടണത്തില്? എല്ലാം പെട്ടെന്നായിരുന്നു, ചുറ്റും ഞാൻ നേരത്തെ വന്ന. ആയി നല്ല ചെറു ചൂട് പായസം, കൊള്ളാല. ഏലക്കാട് രുചി കൂടിപ്പോയി. മധുരമുണ്ട് ചേട്ടാ, ഒരു കഷ്ണം സോപ്പ് എടുത്തേട്ടാ. കൊറേ കാലമായി പായസത്തിൽ കുളിച്ചിട്ട്. എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഞാൻ എവിടെ കുളിക്കും. എത്രയും പെട്ടെന്ന് മണ്ഡപത്തി എത്തണം, ഈ വണ്ടി തന്നെ കേറാം. നല്ല ചൂട് പായസം ചേട്ടാ. കുട്ടപ്പ നമ്മുടെ മണിയപ്പൻ ചേട്ടൻ തറയിൽ വെയിറ്റ് ചെയ്ത് കിടക്കുന്നു. ചേട്ടാ കല്യാണ മണ്ഡപത്തിലേക്ക് എടുത്തോണ്ട് പോയിട്ട് വേണം. എന്റെ ചെരിപ്പം ഒരെണ്ണമെങ്കിൽ ഒരെണ്ണം. ആരെങ്കിലും കലർ മണ്ഡപത്തിലേക്ക് എന്നെ കൊണ്ടുപോകണോ? ഏതാണോ വഴി. ചാമ്പാറ് കലത്തിന്റെ അടപ്പാടാ, നീ അവിടെ കടന്ന് ചാവു മണിയപ്പ. എടാ കൃഷ്ണ, എത്രയും പെട്ടെന്ന് പോയി താലി വെട്ടടാ, ഈ പന്നീനെ ഞാൻ നോക്കിക്കോളാം.